ക്രീമി ഗാർലിക് ചിക്കൻ ഉണ്ടാക്കാം. 1/2 കിലോ ചിക്കനിലേക്ക് 1/2 ടീസ്പൂൺ പെപ്പർ ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് അരമണിക്കൂർ വെക്കാം. എന്നിട്ട് പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ച് ഓരോ ചിക്കൻ പീസസ് ഇട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്ത് ഇതുപോലെ ഫ്രൈ ആകുമ്പോൾ പാനിൽ നിന്ന് എടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 8 വെളുത്തുള്ളി ചോപ്പ് ചെയ്തിട്ട് സോട്ടായി പൊരിഞ്ഞു വരുമ്പോൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു ഉള്ളി ഇട്ട് വഴറ്റിയെടുക്കാം. ഉള്ളി നന്നായിട്ട് വാടി വരുമ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് ഒന്നിച്ച് തന്നെ 1/4 കപ്പ് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കണം. ഇതിലേക്ക് പൊരിച്ചു വെച്ച ചിക്കൻ പീസസ് ഇട്ട് അടച്ചു വെക്കാം. തൈര് ചേർത്ത മിക്സ്ചർ ആയതുകൊണ്ട് ചിക്കൻ നല്ല ടെൻഡർ ആവും. എന്നിട്ട് 1/2 കപ്പ് ഫ്രഷ് ക്രീം, 1 ക്യൂബ് ബട്ടർ കൂടി ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് 1/2 ടീസ്പൂൺ ഒറിഗാനോ, കുറച്ച് മല്ലിയില കൂടിയിട്ട് ഫിനിഷ് ചെയ്യാം. എനിവേ, താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. വിൽ ബി ബാക്ക് സൂൺ വിത്ത് അനദർ വീഡിയോ.